ഏത് ഡോക്ടറെ കാണാൻ പോണേന്ന് പറ. ആയുർവേദ ഹോസ്പിറ്റലിലേക്കാണ് പോണേ. ആ ടവർ. ഇവർക്ക് ജലദോഷവും ചുമയും മൂക്കൊലിപ്പും ഒക്കെയാണേ. അപ്പം അതുകൊണ്ട് ആയുർവേദ ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുക ഞങ്ങൾ. കുഞ്ഞ കുടയിൽ നിൽക്ക്. കുഞ്ഞൻ പറഞ്ഞാൽ കേൾക്കുന്നേ ഇല്ല. എങ്ങനെ ജലദോഷം മാറുക? ഞങ്ങൾ ഒരു കുട എടുത്തുള്ളൂ. വണ്ടിക്കാണേ വന്നത്. അപ്പോൾ പിന്നെ ഒരു കുട എടുത്തുള്ളൂ. ഇന്നിവിടെ തുറക്കുമെന്ന് അറിയത്തില്ല. ശനിയാഴ്ച ആയതുകൊണ്ട്. മോനെ തുറന്നിട്ടുണ്ടോ നോക്ക്. അയ്യോ തുറന്നിട്ടില്ലല്ലോടോ. ഇല്ല തുറന്നിട്ടുണ്ടല്ലോ. അവിടെ ടി വി ഓണാ. ഞാൻ വിചാരിച്ച് തുറന്നിട്ടില്ലാന്ന്. ഇത് മീനങ്ങാടി പഞ്ചായത്തിൻ്റെ പകൽ വീട്. എൻ്റെ തൊട്ടാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറി. പെട്ടെന്ന് ഞാൻ അങ്ങ് നോക്കിയപ്പോഴേ തുറക്കാത്ത പോലെ തോന്നി. മോനെ അത് കൊട ചുരുക്കിക്കേ താ. അവന്മാർ കൊട ചുരുക്കാതെ പോവുക. കൊട ചുരുക്ക്. ആ നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഭയങ്കര വൃത്തിയാട്ടോ. ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. വാ മോനെ, ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് പോയിട്ട് ചീട്ടെടുക്കാം. വാ വാ വാ. ഇല്ല, ഡോക്ടർ റൂമിൽ ഡോക്ടർ ഇല്ല. നമുക്ക് ചീട്ടെടുത്തിട്ട് ഡോക്ടറെ കാണാം. വാ. അയ്യോ, എൻ്റെ ഉള്ളിൽ കയറാൻ പാടില്ല. ഇവന്മാരവിടെ ഇവിടെയൊക്കെ പോയിട്ട് തുറക്കും അടയ്ക്കുക. എടാ അതൊന്നും എഴുതാക്കരുത്. ഇവിടെ നിന്നാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്ന ഫാർമസിയാണ്. ആളില്ലാത്തത് കൊണ്ട് വീഡിയോ എടുക്കാൻ കുഴപ്പമില്ല. നമ്മൾ അന്നൊക്കെ വന്നപ്പോൾ ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മഴയൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഹോസ്പിറ്റലിലൊക്കെ ആൾ കുറവാണ്. ഇവിടെയാണ് ചീട്ട് കൊടുക്കുന്നത്. ചീട്ട് തരാൻ വേണ്ടി ആൾ വരുന്നുള്ളൂ. ദേവ് വയസ്സ് ഓഗസ്റ്റിലെ 8 വയസ്സ് പൂർത്തിയാവും. എന്ത് കളമണ അല്ലടാ. എന്തിനാടാ നീ പഠിക്കുന്നേ? അത് വായിച്ചേ. അതെന്താ അക്ഷരം വായിക്കി. ഈ ഫസ്റ്റ് ലെറ്റർ ഏതാ? ആ നെക്സ്റ്റ് ഓ കഴിഞ്ഞ ആ ഓ അതിന് അത് കഴിഞ്ഞ് അതുൽ ദേവ്. അവന് സെയിം ഏജ് തന്നെ. അവർ ട്വിൻസാ. ആ പിച്ചുമാൻ വന്നോ? രാവിലെ 9 to 2 വരെയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ വന്നിട്ട് ഈ പാർക്കിൽ വന്ന പോലെയാ, ഓടിക്കളിക്കുക. ഇവിടെ ഇപ്പം ഉള്ളത് ഞങ്ങൾ 4 പേര് മാത്രമേ ഉള്ളൂ. പിന്നെ ഡോക്ടർ, സിസ്റ്റർ. അത് ഭയങ്കര സന്തോഷം. കുഞ്ഞൻ്റെ ഡാൻസാണ്. നല്ല ചുമയാ. വന്നിട്ടുണ്ട്. കയറി കയറി. മാം ഇവര് ട്വിൻസാണ്. ഇവർക്ക് 2 പേർക്കും പിന്നെ ചുമയും പിന്നെ ജലദോഷവും നല്ല കഫാണ്.
മതി, മാമിന് മനസ്സിലായി. പനി ഉണ്ടായിരുന്നോ? പനിയില്ല മാം. ഇങ്ങനെ വരുന്നതാണോ? എന്തോ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരാറുണ്ട്. ഇവർക്ക് ഇച്ചിരി ഇമ്മ്യൂണിറ്റി കുറവുണ്ട്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ? ചൂർണം തേൻ ചേർത്ത് കൊടുക്കും രാവിലെ. പിന്നെ ഒരു സിറപ്പും അരിഷ്ടമായിട്ട് എഴുതിയിരിക്കുന്നു. ഫുഡ് കഴിക്കാനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ? ഫുഡ് കഴിക്കാൻ ഇവർക്ക് മടിയാണ് മാം. വിശപ്പ് കുറവുണ്ട് അവർക്ക്. എല്ലാ ഓക്കേ.